എല്ലാവരും വേദിയിലേക്ക് എത്തണം എന്ന് കൂട്ടി അഭ്യർത്ഥന കൂടി വെക്കുന്നു. കടമ്മനിട്ടയുടെ കുറത്തി എന്ന് പറയുന്ന കവിത ചൊല്ലാം എന്ന് വിചാരിക്കുന്നു. മലഞ്ചൂരൽ മടയിൽ നിന്ന് കുറത്തിയെത്തുന്നു. മലഞ്ചൂരൽ മടയിൽ നിന്ന് കുറത്തിയെത്തുന്നു. വിളഞ്ഞ ചൂര പനമ്പു പോലെ കുറത്തിയെത്തുന്നു. കരിലാഞ്ചി കാട്ടിൽ നിന്ന് കുറത്തിയെത്തുന്നു. ചേറ്റുപാട് കരയിലീറ പൊളിയിൽ നിന്ന് കുറത്തിയെത്തുന്നു. ഈറ ചീന്തി എറിഞ്ഞ പൊരിപോൽ കുറത്തിയെത്തുന്നു. വേട്ടനായ്ക്കട പല്ലിൽ നിന്നും വിണ്ടുകീറിയ നെഞ്ചുമായി കുറത്തിയെത്തുന്നു. വെന്ത മണ്ണിൻ വീറുപോലെ കുറത്തിയെത്തുന്നു. ഉളിയുളുക്കിയ കാട്ടുകല്ലിൻ കണ്ണിൽ നിന്ന് കുറത്തിയെത്തുന്നു. കാട്ടുതീയായി വളർന്ന പൊരിപോൽ കുറത്തിയെത്തുന്നു. കുറത്തിയാട്ട തറയിലെത്തി കുറത്തി നിൽക്കുന്നു. കരിങ്കണ്ണിൻ കടചുകന്ന് കരിഞ്ചായൽ കെട്ടഴിച്ച് കാരിരുമ്പിൻ ഉടവിറച്ച് കുറത്തിയുറയുന്നു. അരങ്ങത്ത് മുൻനിരയിൽ മുറുക്കി തുപ്പിയും ചുമതിരിച്ചും കൊണ്ടിടം കണ്ണാൽ കടാക്ഷിക്കും കരനാഥൻ മാർക്കുനേരെ വിരൽ ചൂണ്ടി പറയുന്നു. നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നും. നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. നിങ്ങളോർക്കുക നിങ്ങളങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളോർക്കുക നിങ്ങളങ്ങനെ നിങ്ങളായെന്ന് എന്നുള്ളതാണ് കവിത. സമയമുണ്ട്. സച്ചിമാഷ്യുടെ ഒരു കവിത കൂടി പറഞ്ഞു നിർത്താം. അങ്ങനെയാണല്ലോ കോഴികളെ നമ്മൾ വിളിക്കുന്നത്. കോഴിപ്പങ്ക് എന്ന് പറയുന്നൊരു കവിതയുണ്ട്. എന്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷെ കൂമ്പൻ കൊക്കെനിക്കു തരിൻ. എന്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷെ ചെമ്പിൻ പൂവെനിക്കു തരിൻ. കുന്നിക്കുരു കണ്ണെനിക്കു തരിൻ. എന്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷെ പൊന്നിൻ കാലെനിക്കു തരിൻ. എള്ളിൻ പൂവിരലെനിക്കു തരിൻ. കരിമ്പിൻ നഖമെനിക്കു തരിൻ. എന്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷെ തുടിയുടക്ക് എനിക്കു തരിൻ. ശങ്കിൻ കുരൽ എനിക്കു തരിൻ. എന്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷെ നാക്കിലെ പപ്പെനിക്കു തരിൻ. പൂക്കിലെ പൂട എനിക്കു തരിൻ. കൈതോല വാലെനിക്കു തരിൻ. തീപ്പൊരിച്ചൊല എനിക്കു തരിൻ. പുത്തരി അംഗമെനിക്കു തരിൻ. എന്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ. പോട്ടെ. കോഴിക്കൊമ്പ് നിങ്ങളെടുത്തോളിൻ, പല്ല് നിങ്ങളെടുത്തോളിൻ. പൂവൻ മുട്ട നിങ്ങളെടുത്തോളിൻ. മുലയും നിങ്ങളെടുത്തോളിൻ. എന്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ. എന്റെ കോഴിയെ മാത്രമെനിക്കു തരിൻ. എന്റെ കോഴിയെ മാത്രമെനിക്കു തരിൻ.